ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഞാനിന്ന് രാവിലെ തന്നെ റൂമൊക്കെ ക്ലീൻ ആക്കിയതേ ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ചായയും കുടിച്ച് ഉമ്മയോട് ടാറ്റ സലാം പറഞ്ഞ് ഞാൻ ഇറങ്ങി. രാവിലത്തെ വണ്ടി കിട്ടണമെങ്കിൽ ഓട്ടോയ്ക്ക് തന്നെ പോകണം. അങ്ങനെ ഓട്ടോയ്ക്ക് പോയതാ റെയിൽവേ എത്തിയിട്ടുണ്ട്. 10 മിനിറ്റിന് ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ വണ്ടിക്ക്. അങ്ങനെ വണ്ടിയും വന്നു. ഇതേ വണ്ടിയിലും കയറി. അങ്ങനെ വണ്ടിയിലും കയറി ഞങ്ങളങ്ങനെ പോവാ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനാട്ടോ. അങ്ങനെ നല്ലൊരു സീറ്റും കിട്ടിയിട്ടുണ്ട് ഒരു സൈഡിൽ. അങ്ങനെ വണ്ടി പോയിക്കൊണ്ടേയിരിക്കുവാണ്. എന്ത് ഭംഗിയാലേ പോകുന്ന വണ്ടി കാണാൻ എനിക്ക് ഇഷ്ടമാക്കും ഇങ്ങനത്തെ. അങ്ങനെ സ്ഥലം എത്തി ഞാനിത് നടന്ന് ഒരു ചായ വാങ്ങി കുടിച്ച് പോവാണ്. അപ്പം ബൈ.